പറയൂ ബോസ്, ഓപ്പറേഷൻ എങ്ങനെയാണ് തുടങ്ങേണ്ടത്? ആരെങ്കിലും സംശയാസ്പദമായി പെരുമാറിയാൽ ഒട്ടും മടിക്കണ്ട, വെടിവെച്ചേക്കണം. ആദ്യം കൈകിട്ടുന്ന ആരെയായാലും ശരിക്കും പെരുമാറിയേക്കാം. നീ എന്താ കണ്ണടച്ച് നിൽക്കുന്നത്? ഏ ഒന്നുമില്ല, കന്യാസ്ത്രീമാരെ ആക്രമിക്കാൻ പോവല്ലേ, അതിനു മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇനി എന്തോ പറ്റാന, എല്ലാം പോയി, എന്നെ ഒന്ന് താഴെ ഇറക്കാം. ഞങ്ങളോടാ കളി? കൊന്നു കളി എല്ലാത്തിനെയും. മാതറാണോ ഫാദറാണോ ഞങ്ങൾ നോക്കത്തില്ല. ഇറക്കി പോയിനടാ പിശാചിക്കളെ, ഇത് കന്യാസ്ത്രീ മഠമാണ്, അത് ഓർമ്മ വേണം. മധുര പോലീസിന് ഫോൺ ചെയ്യേ, ഇവന്മാരെ അവര് കൈകാര്യം ചെയ്യും. ആ പെണ്ണുങ്ങൾ താമസിക്കുന്നിടത്ത് വന്ന് എന്നാ വേണേലും ചെയ്യാന്ന് കരുതിയോ? നിങ്ങളെങ്ങോട്ട്? എന്റെ കർത്താവേ, ഈ പാവികളോട് നീ പൊറുക്കണമേ. നിങ്ങക്കിപ്പൊ എന്നാ വേണോ അത് പറ. ഈ പത്രവാർത്തയിൽ പറയുന്ന കൊടൈക്കനാൽ സെന്റ് തെരേസാസ് കോൺവെന്റ് ഇത് തന്നെയല്ലേ? ഇവിടെ നിന്ന് ചാടിപ്പോയ പെണ്ണില്ലേ അന്ന, അവള് ഞങ്ങളുടെ വണ്ണ. ഇത്രയും നാൾ അവളെ ഇവിടെ ഒളിപ്പിച്ച് താമസിപ്പിച്ചതിന് ആദ്യം സമാധാനം പറയണം. 24 മണിക്കൂറിനുള്ളിൽ കുഴിമറ്റത്തിൽ അന്നയെ ഞങ്ങൾക്ക് തിരിച്ചു തരികയും വേണം. തിരിച്ചു തരാൻ ഞങ്ങൾ തന്നെ അവളെ ഇവിടെ ഉപ്പിലിട്ട് വെച്ചിരിക്കുവാന്ന്. ഏതോ ഒരു ചാൾസും ജോബരാജും കൂടെ അവളെ എങ്ങ് തട്ടിക്കൊണ്ടുപോയി. അവസ്ഥും ചാൾസിനും പ്രേമമായിരുന്നെന്ന് തന്നെ ഇവിടെ പുള്ളാര് പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. കള്ളിയാണ് നിങ്ങൾ, ലോകത്ത് ആരും അറിയാതെ അവളെ നിങ്ങൾ ഒളിപ്പിച്ച് താമസിപ്പിച്ചില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്നതും കള്ളാണ്. വെറുതെ ഉണ്ട മാതരം അറിയാൻ പറയുവാ. അന്നെ ഞങ്ങൾക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ഈ പണം ഞങ്ങളെ ചുട്ടരിക്കും. അവളെ ഞങ്ങൾക്ക് വിട്ടു തരുന്നു. അതോ െ ഇന്നത്തെ ഒരു രാത്രി എങ്ങനെയെങ്കിലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യും. നാളെ ഞാൻ വന്നുകൊണ്ടോക്കളാം. ചാൾസ് എങ്ങനെ വരും, എങ്ങനെ എന്നെ കൊണ്ടുപോകും? എനിക്കാകെ പേടിയാവുന്നു. ഒന്നും പേടിക്കാനില്ലെന്നേ, അന്ന തിരിച്ചെത്തി നിറഞ്ഞാൽ പോലീസും മഠത്തിലുള്ളവരും എല്ലാം ശാന്തമാകും. പിന്നെ ആരും അറിയാതെ നാളെ വീണ്ടും നിങ്ങൾ മുങ്ങുന്നു, വിവാഹം നടത്തുന്നു. അന്നേരം ചാൾസ് അല്ലേ പറയുന്ന? ചെല്ല ചെല്ല. ഏതവനടാ ഈ ചാൾസ്? ആർക്കറിയാം. ഏതായാലും അവന് പ്രേമിക്കാൻ കണ്ട പെണ്ണു കൊള്ളാം. 24 മണിക്കൂറിനുള്ളിൽ അന്നയെ ജീവനോടെയോ ശവമായിട്ടോ എത്തിക്കാമെന്ന് വാക്ക് കൊടുത്തിരിക്കാ നമ്മള്. അതുകൊണ്ട് വേണം. ആ കന്യാസ്ത്രീമ പറഞ്ഞ എനിക്ക് തീരെ വിശ്വാസമായിട്ടില്ല. അന്ന ഇവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ കാണും. ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങളോട് പ്ലാൻ ചെയ്യാനും. നിങ്ങളുടെ രണ്ടുപേരുടെയും ഓരോ കണ്ണ് രാത്രിയും പകലും ഈ കോൺവെന്റിന്റെ മുന്നിൽ ഉണ്ടായിരിക്കണം. അപ്പൊ മറ്റേ കണ്ണോ ബോസ്? അയ്യോ, എടാ എന്തോ അന്ന ഇവിടെ വരാൻ ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞത്. അവളുടെ ശവം എങ്കിലും കൊണ്ടു കൊടുത്താലേ നമ്മുടെ എഗ്രിമെന്റ് പൂർത്തിയാവും. എന്നാ നമുക്കൊരു കാര്യം ചെയ്താലോ ബോസ്? സംശയം തോന്നുന്ന എല്ലാത്തിനെയും പിടിവെച്ചാലോ? അയ്യോ എന്നെ പീസോ, അതൊരു പെണ്ണോടുന്നു. അത് അന്നയായിരിക്കും, കൂടെ അവനുണ്ടോ? അതിനും കണ്ടില്ല. അവൾക്ക് നല്ല വിഷമം കാണും. പാവം, അതെ വിഷമം കാണും. എന്ന താനെ കൂട്ടെ ഒന്ന് ആശ്വസിപ്പിക്കണോ? ആശ്വസിപ്പിക്കട്ടെ, മിണ്ടരുത്. ഞാനിവിടെ അടിമുടി എരിഞ്ഞു നിൽക്കുക, അപ്പഴാ അയാളുടെ ഒരു അനുശോചനം. അതല്ല ചാൾസ്, സൂയിസൈഡ് പോയിന്റ് ഇവിടെ അടുത്താ. വല്ല ദുർബുദ്ധിയും തോന്നി അതിലേക്ക് എങ്ങാനും അവൾ എടുത്ത് ചാടിയ. എന്റെ ദൈവമേ, നമ്മളെ രക്ഷപ്പെട്ടു. ഏതായാലും അവളുടെ വലയിൽ നീ ഊരിയല്ലോ, നമുക്കിന്ന് നഴിഞ്ഞാടാവണം. ഓക്കേ, എന്നാ വണ്ടി ചവിട്ടി വിട്ടോ. അയ്യോ, അത് ഗിയറല്ല,